செய்து யூனிபிக் பிஸ்கட் கேக் ஆனே நான் கழிச்சு நோக்கி டேஸ்ட் பாறேன் हाय फ्रेंड्स सुंदे अब इन या विचारू बिस्कट वो केको अवेटी या ग्लसल अलव मेषरमेंट कपिलो ग्ल मैदी अंतम ई मैद नमुक रूम मूं प्राव्य अरचण पंचसार पड़ी वो अद ग्लसल और ग्लस पंचसार या पउडर मिक्सी मेल अड़े नमुक वो ना पंचसार अटी रेडी आटो अब अद पात्र नमुक पंचसार पड़ी चेरत एड़ वेम अद मिक्स जार ना बिस्कटे यूनिबिक बिस्कट अद ना पाकट पर नमें अंजू ना पाकटाटो या अब निपड़े अब रू पाको ओंद पाकट मैं या ना पाकटे अद मिक्सी नाईटे रूम मूं मिनट अड़ी कर्ती निर्ती अड़क अब नमक नुन पउडर कद पात्र यानि एड़ो अंतम मुटे नालू मुटे इत वन नमें रूम टेंपरेचर मुटे फ्रिड्जिलते मुटे अब मुटे ना मिक्सी जार ओरोंोरों ना मुटे अल्चिट ना मिक्सी पलसी पलसी और स्पीडिल अटिक आवश्यक अब मेल मेल अड़ा मेटो अब नमुक अटी मुट वह ना मिक्स कई मुट वो रू मिनट मूं मिनट अड़म या अद ग्लस अर ग्लस ओइलानी गोल्ड विनरने अब निणलिया ऐल आटो वेलचिद अंतम या पंचसार पड़ी वैचलो अदिटे अद अड़कना अब स्टेप बै स्टेप करक्टिंगे अब नाईटेट और मिनट अड़े कमे मुट बैटर नमुक रेडी आव अब नि कई बीटर बीटरिटेट वे मंत तन अड़क श्रद्धि इं ना मुट बैटर अड़ू ई समत या वह नमें केकान पात्र कुछ ओइल तड़वीटो ओर ग्लस मैदा या अरुतो अल्प बिस्कटू चेरटा नाम अरचेक एपड़ी नाम मैदा बैटर अरब रूम मूं प्रावश्य ना अरुण ना टेस्ट ना के चोक्लट के अब नि चोक्लट के बिस्कट चोक्लटे पड़ी ना स्पून मे नमु चोक्लट कटो ई समत या मुका स्पू बेकिंग सोडियम पउडर कूड़ी चेरती मिक्सिद अल्पीट नाईटक बिस्कट आयी नमुक इलगिंग वि मे वीरू कुर अंज मिनट नमुक मूं ना प्रश्न या अरचड़ कई या तेटो ई मिश्रि पड़ी अब याटू अब कुटे वह अब निंदा ई बैटर ई पड़ी कुछ कुछ कल की और सैडल कल की अब या पोटत्र अब निने वे पशे के टेस्ट अटी इतने और सैडल नामिंग कल की कल की कोड़क अब आदमी के नमक पड़ी पाड़ो अत्र विचारू अब फ्लोपयू शायद कुे नाम वीडियो इन अत्र नमुक कहूँ अत्रु अब वनिलेस स्पू यानिटो चुपी कहना आ मूड़ी और स्पून अद चेरती इलाक अब बैटर ना ईटें इंपे ना तीटें नम्बर के वह ना रफ्टी के मेरी अंटीट या और इलाम चूड़ा पा या मूं स्पून ई बैटर कुछ लूसा अद ना के वह ना सोफ्ट अट्ठाटो अब पाल पकड़ नमु पापड़ी इेपयोग इन नाइट ना बैटर रेडी आई एण तेव टे ना केच नमक षेड़ अल्प कुछ बबिस्स वो आबिस्स नमें के ना सोफ्ट कटानु मेलगन पंदी वो अंटीट रूम मूं प्रावश्यम तटी अंतर या कुर ऋंग वे अल्पे टी वैच् ग्यास स्टवि मेले या वह दोशकल वे अब चूड़ाटें अंत मेल के ई कुर् वैच् या अरमणिकूर् बेटो
അര മണിക്കൂർ കഴിയുമ്പോൾ നമ്മുടെ കേക്ക് വെന്തിട്ടില്ലെങ്കിൽ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ കൂടെ നമ്മൾ കേക്ക് പിന്നെയും വെക്കുക അപ്പോൾ നമ്മുടെ കേക്ക് അടിപൊളിയായിട്ട് റെഡിയാവും ഈ സമയത്തേക്ക് നമ്മൾ കൈ കൊണ്ട് ബീറ്റർ ഇല്ലാതെ നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് റെഡി ചെയ്യുക അപ്പോൾ ഐസ് വെള്ളമാണ് ഞാൻ ഒരു ചീനച്ചട്ടിയിലേക്ക് ഐസ് കെട്ടിയിട്ടിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് 50 ഗ്രാമിൻ്റെ വിപ്പിംഗ് ക്രീമാണ് കേട്ടോ എടുത്തിരിക്കുന്നത് അപ്പോൾ നമ്മൾ എടുക്കുന്ന പാത്രം നല്ല കൂളിങ്ങിലുള്ള പാത്രത്തിലേക്ക് ഈ പൊടി ഇടണം തണുത്ത പാത്രത്തിലേക്ക് തന്നെ ഇടാൻ ശ്രദ്ധിക്കുക താഴത്ത് വന്ന് നമ്മൾ ഐസ് കട്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ അപ്പോൾ ബീറ്ററൊക്കെ ഉണ്ടെങ്കിൽ ഈ പ്രശ്നമൊന്നുമില്ല അപ്പോൾ ഞാനിത് ഇങ്ങനെ ഇതിലേക്ക് ഇട്ടിട്ട് നമ്മുടെ കൈയും കൊണ്ടാണ് പരിപാടി പക്ഷേ ബീറ്ററിൻ്റെ അത്ര വന്നില്ല കേട്ടോ കൈ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ അപ്പോൾ എന്തായാലും നോക്കാം എന്നാൽ ഉണ്ടാക്കി നോക്കാൻ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ചെയ്തു ടേസ്റ്റൊന്നും കുഴപ്പമില്ല എല്ലാത്തിനും ഒരേ ടേസ്റ്റ് തന്നെ അതിനുശേഷം ഞാൻ ഒരു പാല് വന്ന് 4-5 സ്പൂൺ ഒഴിച്ചിട്ടുണ്ട് അപ്പം നിങ്ങൾ എപ്പോഴും എടുക്കുമ്പോൾ ഒരു 2 സ്പൂണോ 3 സ്പൂൺ മാത്രം പാൽ ഉപയോഗിക്കുക കേട്ടോ ഒരുപാട് പാൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്റർ വന്ന് ഒരുപാട് നേരം നമുക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം അപ്പോൾ 2-3 സ്പൂണാകുമ്പോൾ 50 ഗ്രാമിന് കറക്റ്റായിരിക്കും അത് വന്ന് തണുത്ത പാൽ നമ്മുടെ ഫ്രിഡ്ജിൽ നിന്ന് തണുത്ത കൂളിങ്ങായ പാൽ എടുത്തിട്ട് ഇതിലേക്ക് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക ഈ സമയത്ത് ഞാൻ കുറച്ച് വെനില എസൻസ് ഒഴിച്ചിട്ട് നല്ലോണം ഇങ്ങനെ ഷേക്ക് ആക്കുക കേട്ടോ അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്ത് ഒരു 10-15 മിനിറ്റൊക്കെ മിക്സ് ചെയ്തു പക്ഷേ കണ്ടോ ഞാൻ കയ്യിലാക്കിയപ്പോൾ അത്രയ്ക്കൊന്നും പൊങ്ങിയൊന്നും വന്നില്ല കേട്ടോ നമ്മുടെ ബീറ്ററൊക്കെ ആണെങ്കിൽ കുറച്ച് നേരം നമ്മൾ മെല്ലെ മെല്ലെ ഇട്ടാലും സ്ലോയിൽ ഇട്ടാലും നമുക്ക് അതൊന്ന് ഫ്ലഫി ആയിട്ട് കിട്ടുമായിരുന്നു അപ്പോൾ ഒരു ബീറ്ററൊക്കെ ഒന്ന് വാങ്ങണം അടിപൊളിയായിരുന്നു പക്ഷേ ടേസ്റ്റ് കേട്ടോ കേക്കിൻ്റെ കണ്ടോ കേക്കൊക്കെ കറക്റ്റായിട്ട് ആ ബിസ്ക്കറ്റിൻ്റെ കളർ നമ്മൾ ഏതടിച്ചാൽ അതേ കളറാണ് വന്നിരിക്കുന്നത് ചോക്ലേറ്റ് മിക്സ് ചെയ്യുകയാണെങ്കിൽ ഇതിനേക്കാളും കുറച്ചും കൂടി ഡാർക്ക് കളർ വരുമായിരുന്നു കേട്ടോ ടേസ്റ്റ് നന്നായിരുന്നു അപ്പോൾ നിങ്ങൾ ഇതേമാതിരിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ സിമ്പിളായിട്ട് ഒരു സ്പൂണ് ഒരു ഗ്ലാസ് മൈദയും 2-3 പാക്കറ്റ് ബിസ്ക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് വീട്ടിലിങ്ങനെ ബിസ്ക്കറ്റൊക്കെ ഉണ്ടാക്കുക കേക്കൊക്കെ ഉണ്ടാക്കുക അടിപൊളിയായിട്ട് ബിസ്ക്കറ്റ് കേക്ക് അപ്പോൾ ഇത് തണുത്തു അപ്പോൾ തണുത്ത ശേഷം ഞാൻ മെല്ലെ ഇതിലേക്ക് തട്ടുകയാണ് കേട്ടോ അടിപൊളിയായിട്ട് വരണം ദൈവമേ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് തട്ടണത് അടിപൊളിയായിട്ട് തന്നെ വന്നു കേട്ടോ കണ്ടോ കേക്കൊക്കെ അപ്പോൾ നമ്മൾ ഡെക്കറേഷൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു ഇങ്ങനെ തന്നെ കഴിക്കുക അപ്പോൾ ഞാൻ എന്തായാലും ഉണ്ടാക്കിയതില്ല അപ്പോൾ ഒന്ന് ഡെക്കറേഷൻ ചെയ്യുക കുട്ടികൾക്കും ഒരാഗ്രഹം എന്നാൽ പിന്നെ അത് ഡെക്കറേഷൻ ചെയ്തിട്ട് തന്നെ കാര്യം പറഞ്ഞിട്ട് അതിനെ രണ്ടായിട്ടൊക്കെ മുറിച്ചിട്ട് കുറച്ച് ഷുഗർ ഷിറപ്പൊക്കെ ഒഴിച്ചിട്ട് ഞാൻ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ എന്നെയും കൊണ്ട് ആവുന്നിടത്തോളം നോക്കട്ടെ ആദ്യത്തെ കേക്കല്ല അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ അപ്പോൾ ഇതിലേക്ക് ഞാൻ ഷുഗർ ഷിറപ്പ് ഒഴിക്കുന്നുണ്ട് കേട്ടോ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് തിളപ്പിച്ച് അതിങ്ങനെ ചൂടാറിയ ശേഷം ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി അപ്പോൾ നമ്മുടെ കേക്ക് ഇത്തിരി നല്ല സ്മൂത്ത് ആവും കേട്ടോ അതിന് ശേഷം രണ്ടാമത്തെ പീസും മേലേക്ക് വെച്ചിട്ട് അതിന് മേലെ ഞാൻ വന്ന് മറ്റേ എന്താ പറയുക വിപ്പിംഗ് ക്രീം ഇല്ലേ അത് അതിലേക്ക് ഇട്ടിട്ട് ഡെക്കറേഷൻ ചെയ്യുകയാണ് ഇപ്പോൾ ഈ ഞാൻ ഉണ്ടാക്കിയ കേക്ക് വന്ന് 3 4 മുറിക്കായിരുന്നു അത്രയും നല്ല ഉയരമുണ്ടായിരുന്നു കേട്ടോ പിന്നെ മേലത്തെ ഒക്കെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഒരു സ്മൂത്ത്നെസ്സും കാണാനൊക്കെ ചന്തൊക്കെ ഉണ്ടാവുമായിരുന്നു അപ്പോൾ ഞാൻ എന്തിനാ അതൊക്കെ വെറുതെ കളയണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ തന്നെ ഉണ്ടാക്കി അപ്പോൾ നിങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ മതി പിന്നെ വേറെ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ കണ്ടോ അതിന് മേലെയുള്ളതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കണം അത്രേ അപ്പോൾ അതൊക്കെ എടുക്കുകയാണെങ്കിൽ ഇത്രയും കൂടി ഭംഗി ഉണ്ടാവേനെ പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ലേ ഫ്രണ്ട്സ് ഉള്ള മാതിരി ഉണ്ടാക്കിയ മാതിരി തന്നെ ഒരു വീഡിയോ ഇട്ടു എന്തായാലും വരണത് വരത്ത് വെച്ച് കാണാൻ വന്നിട്ടാട്ടോ ഇതാ അടിപൊളി ക്രീമൊക്കെ നമ്മൾ മേലെ അതിലേക്ക് തേച്ചിട്ടുണ്ട് അപ്പോൾ ക്രീം കുറവായ കാരണം കേട്ടോ അത്രയേ ഉള്ളൂ പക്ഷേ ടേസ്റ്റൊക്കെ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു പിന്നെ അതിൻ്റെ മേലേക്ക് തന്നെ ഒരു ബിസ്ക്കറ്റ് വെച്ച് ആ ബിസ്ക്കറ്റിൻ്റെ പൊടി കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു അപ്പോൾ ഞാനും കുട്ടിയും കൂടിയാണ് ഇതൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് എടുത്തപ്പോൾ നമ്മുടെ കേക്കൊക്കെ അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടോ കണ്ടോ അടിപൊളി കേക്കാണ് മക്കളെ നമുക്കും നമ്മൾ വിചാരിച്ചാലും കേക്ക് ഉണ്ടാക്കാൻ പറ്റും എന്ന് എനിക്ക് ഇപ്പോഴാണ് ബോധ്യമായത് കേട്ടോ അപ്പോൾ ഇതെൻ്റെ രണ്ടാമത്തെ കേക്കാണ് കേട്ടോ ആദ്യം ഒരു ടീ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇപ്പോൾ വന്ന് നമ്മുടെ ബിസ്ക്കറ്റ് വെച്ചൊരു കേക്ക് അപ്പോൾ എന്നിൽ നിന്ന് ഇനിയും വീഡിയോകൾ പ്രതീക്ഷിക്കാം നിങ്ങൾക്ക് കേക്കുകളൊക്കെ നമ്മളിങ്ങനെ ഒരു പരീക്ഷണമായിട്ട് ഇങ്ങനെ നടത്തുന്നതാണ് എൻ്റെ ചാനൽ കാണാത്ത പുതിയ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ കാണാനും കൂടെ നിൽക്കാനും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഒന്ന് ശ്രദ്ധിക്കണം സബ്സ്ക്രൈബ് ചെയ്യണം പിന്നെ നിങ്ങൾക്ക് വല്ല ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനലിനെ ഒന്ന് നെയിം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ താങ്ക് യു